ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 13 പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. ജ്ഞാനയോഗത്തിലോട്ട് കടക്കാണ് നമ്മള്. ഇന്ന് അധ്യായം 13 സ്റ്റാർട്ട് ചെയ്യാണ്. പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ, ഇവരെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ആദ്യത്തെ ഭഗവത്ഗീതയിലെ ആദ്യത്തെ 6 അധ്യായങ്ങള് ജീവാത്മാവിനെ കുറിച്ചും അതേപോലെ തന്നെ ആ ജീവാത്മാവിന് എങ്ങനെയാണ് ഭഗവാനെ കുറിച്ചിട്ടുള്ള ജ്ഞാനം നേടാൻ സാധിക്കുന്നൊക്കെ വിശദീകരിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ അടുത്ത 6 അധ്യായത്തിൽ എന്തിനെ കുറിച്ചാണ്? ഈ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് പറഞ്ഞു തന്നു. ഭക്തി ഉണർത്താൻ വേണ്ടിയിട്ട് വളർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന അജ്ഞാനത്തെ കുറിച്ച് ഒക്കെ ഒരു ഭഗവാൻ കുറെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടെ ഭൗതിക പ്രകൃതിയെ കുറിച്ച്, പിന്നെന്താണ് ജീവാത്മാവിനെ പുരുഷൻ ക്ഷേത്രജ്ഞനെ കുറിച്ചൊക്കെയാണ് ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മള് ഭഗവാൻ എന്താ പറയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജ്ഞാനയോഗം ഭക്തിയോഗത്തിലൂടെ മാത്രമേ എന്ത് സാധിക്കുള്ളൂ, ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളത് കഴിഞ്ഞ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തന്നത്. ആ ഭക്തി എല്ലാവർക്കും പക്ഷെ അത് സാധിക്കണം എന്നില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ജ്ഞാനയോഗത്തിലൂടെ എങ്ങനെ ഭക്തി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇനിയുള്ള അധ്യായത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരണം. അപ്പൊ ജ്ഞാനത്തെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തരണം. അപ്പൊ ഈ 13, 14, 15, 16, 17 അധ്യായത്തിലൂടെ ഭഗവാൻ നമ്മൾ സേഫ് ആയിട്ടല്ല ഇരിക്കണെന്നാ പറയുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആ സേഫ് പൊസിഷനിൽ എത്താൻ വേണ്ടിയിട്ടുള്ള ഉപദേശങ്ങളൊക്കെയാണ് നമുക്ക് ഇനി ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. 18ാമത്തെ അധ്യായത്തിൽ വീണ്ടും 2ാമത്തെ അധ്യായം പോലെ തന്നെ എല്ലാ യോഗങ്ങളെ കുറിച്ചും പറഞ്ഞു തരാണ് 18ാമത്തെ അധ്യായത്തിൽ. അപ്പൊ 13ാമത്തെ അധ്യായം നമുക്ക് നോക്കാം. പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. മാതാശ്രീ പ്രണാം. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതത് വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് ഇവയെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അർജുനൻ അപ്പൊ ഭഗവാനോട് എന്താ ചോദിക്കുന്നത്? പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ,
ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ജ്ഞാനത്തിന് കാരണമാകുന്നത് എന്ത്? ഇതിനെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്ന് അർജുനൻ ഭഗവാന്റെ അടുത്ത് ചോദിക്കുകയാണ്. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം. ശ്ലോകം 2. ശ്രീ ഭഗവാനുവാച ഇതം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യാഭിധീയതേ ഏതത്യോ വേത്തിതം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തത്വിദഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രമെന്ന് പറയപ്പെടുന്നു. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനത്തെ. അപ്പൊ ഭഗവാന്റെ അടുത്ത് അർജുനൻ ചോദിക്കാണ്, എന്താണ് അർജുനൻ ചോദിക്കുന്നത്? പ്രകൃതി എന്താണ്, ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ എന്താണ്, ജ്ഞാനം എന്താണ്, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് എന്താണ്? ഇതിനെ കുറിച്ചെല്ലാം അറിയാനായിട്ട് അർജുനന് ആഗ്രഹമുണ്ടെന്ന് അർജുനൻ ഭഗവാന്റെ അടുത്ത് പറയാണ്. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്താ പറയുന്നത്? ഈ ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അതിനെ അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ. അപ്പൊ ശരീരമാണ് ക്ഷേത്രം. ക്ഷേത്രത്തിനെ കുറിച്ച് അറിയുന്നവൻ ആരാണ്? ക്ഷേത്രജ്ഞൻ. ആരാണ് ശരീരത്തെ കുറിച്ച് അറിയുന്നത്? ജീവാത്മാവ്. അപ്പൊ ജീവാത്മാവാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറയാണ്. അപ്പൊ പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാന വിഷയം, ഇവയെ കുറിച്ച് അറിയാൻ ആരാഗ്രഹിക്കാണ്? അർജുനൻ ആഗ്രഹിക്കാണ്. അപ്പൊ ഈ ശരീരത്തെയാണ് എന്ത് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. അതിനെ അറിയുന്നവൻ ആരാണ്? ക്ഷേത്രജ്ഞൻ എന്ന് ഭഗവാൻ ഉത്തരം നൽകുന്നു. ഭക്തനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് എന്ത്? ശരീരം. ശരീരം എന്ന് പറയുന്നത് ബദ്ധമായിട്ടുള്ള ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. ബദ്ധാൻ ജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ജീവാത്മാവ് എങ്ങനെയാണ്? ഈ ഭൗതിക പ്രകൃതിയില് കുടുങ്ങിക്കിടക്കാണ്. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാനായിട്ട് ആര് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്? ജീവാത്മാവ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഭൗതിക പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയിൽ ആധിപത്യം സ്ഥാപിക്കാനായിട്ട് എത്രമാത്രം കഴിവുണ്ട് അതിനെ ആശ്രയിച്ച് അവർക്ക് എന്ത് കിട്ടാണ്? ഒരു ശരീരം ലഭിക്കുകയാണ്. ആ പ്രവർത്തന മണ്ഡലമാണ്, ആ കർമ്മവേദി ലഭിക്കുകയാണ്. ആ പ്രവർത്തന മണ്ഡലത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ശരീരം എന്ന് പറയുന്നത്. അപ്പൊ പ്രകൃതി എന്താണ്? പുരുഷൻ എന്താണ്? ക്ഷേത്രം എന്താണ്? ക്ഷേത്രജ്ഞൻ എന്താണ്? ജ്ഞാന വിഷയം, ഇവയെ കുറിച്ചാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവൻ ആരാണോ അതിനെ കുറിച്ച് അറിയുന്നവനെ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നു. അപ്പൊ ഭഗവാൻ ഉത്തരം പറയാണിത്. പിന്നെ ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദി എന്ന് പറയുന്നു ശരീരം എന്ന് പറയുന്നു. അപ്പൊ ഈ ജീവാത്മാവ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഈ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭൗതികതയിൽ കുടുങ്ങി കിടന്നുകൊണ്ട് ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുന്നു. ആ ഭൗതിക പ്രകൃതിക്ക് മേലെ ആധിപത്യം സ്ഥാപിക്കാനായിട്ട് എത്രമാത്രം നമുക്ക് കഴിവുണ്ട്, എത്രമാത്രം സാധിക്കും, അതിനെ ആശ്രയിച്ചാണ് ഒരാൾക്ക് എന്ത് ലഭിക്കുന്നത്? അവരുടെ കർമ്മവേദി ലഭിക്കുന്നത്. ആ പ്രവർത്തന മണ്ഡലമാണ് എന്ത്? ശരീരം എന്നാണ് ആര് പറയുന്നത്? ഇവിടെ പറയുന്നത്. ഈ ഭാവാർത്ഥത്തിൽ പ്രഭാതർ പറയുന്നത് അങ്ങനെയാണ്. അപ്പൊ നമ്മള് ഇതിൽ പറഞ്ഞെന്താണ്? ഒരു ജീവാത്മാവും പരമാത്മാവും, പരമാത്മാവിനെ കുറിച്ച് പറയാണ് അല്ലെ. അപ്പൊ ജീവാത്മാവും പരമാത്മാവും ആരാണ്? ക്ഷേത്രജ്ഞന്മാരാണ്. പരമാത്മാവിന് എന്താണ്? പരമാത്മാവിന് ആ ശരീരത്തെ കുറിച്ച് അറിയാം. ഇതേപോലെ തന്നെ എല്ലാവരുടെ ശരീരത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ലേ. അപ്പൊ ജീവാത്മാവും പരമാത്മാവും രണ്ടുപേരും എന്തിലുണ്ട്? ഒരു ശരീരത്തിലുണ്ട്. നമുക്കറിയാം ഒരു ശരീരത്തില് ജീവാത്മാവും ഉണ്ട്, പരമാത്മാവും ഉണ്ട് നമുക്കറിയാം. അപ്പൊ ഒരു വൃക്ഷത്തിലെ കമ്പയർ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു വൃക്ഷത്തിലെ എന്താ പറയണത്? ഒരു വൃക്ഷത്തിലിരിക്കുന്ന രണ്ട് പക്ഷികൾ, ഒരേ വൃക്ഷത്തിന്റെ ഒരു ശാഖയിൽ ഇരിക്കുന്ന രണ്ട് പക്ഷികളെ പോലെയാണ് ആര്? ജീവാത്മാവും ഈ പരമാത്മാവും. ജീവാത്മാവ് ആ വൃക്ഷത്തിന്റെ ഫലങ്ങളെ കഴിച്ചിങ്ങനെ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ പരമാത്മാവ് ഒന്നും ചെയ്യാതെ ആ ജീവാത്മാവിന്റെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ജീവാത്മാവും പരമാത്മാവും. ഒരു വൃക്ഷത്തില് ഒരു കൊമ്പിലിരിക്കുന്ന രണ്ട് പക്ഷികൾ. അപ്പൊ ജീവാത്മാവ് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ വൃക്ഷത്തിലുള്ള എന്താ പറയാ ആ വൃക്ഷത്തിൽ ഇരുന്നു കൊണ്ട് ആസ്വദിച്ച് ഫലങ്ങളും ഇതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പരമാത്മാവാണെങ്കിലോ ഒന്നും ചെയ്യാതെ ആ ജീവാത്മാവിന്റെ പ്രവർത്തനങ്ങൾ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ജീവാത്മാവും പരമാത്മാവും തമ്മിൽ ഉള്ള വ്യത്യാസം പറയുന്നത് നമുക്ക്. പിന്നെ നമുക്കറിയാം പരമാത്മാവിനെ നമുക്ക് ആത്മസാക്ഷാത്കാരം 3 തരത്തിൽ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ എന്ന് പറയുന്നുണ്ടായിരുന്നു അല്ലെ. ഈ ഇന്ദ്രിയവാദികൾ എന്താണ് ചെയ്യുന്നത്? നിരാകാരവാദികള് ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കാണ്. പിന്നെ
പരമാത്മാ സാക്ഷാത്കാരത്തിൽ എങ്ങനെയാണ് യോഗികള് എന്താണ് ചെയ്യുന്നത്? അവര് പരമാത്മാവിനെ ധ്യാനിച്ചുകൊണ്ട് ആ സാക്ഷാത്കാരത്തിന് ശ്രമിക്കുന്നു. ഭക്തന്മാര് ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ ആരാധിച്ച് ഭഗവാന് പരമപദം പോകാനായിട്ട് ശ്രമിക്കുന്നു. അങ്ങനെ ഭഗവാനെ അറിയാനായിട്ട് ഇങ്ങനെ 3 തരത്തിൽ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. അതിന് നമുക്ക് എന്തെന്ന് പറയാം? ജ്ഞാനം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ 3 തരത്തില് ഭഗവാനെ കുറിച്ച് നമുക്ക് അറിയാനായിട്ട്, ഭഗവാനെ മനസ്സിലാക്കാനായിട്ട്, ആത്മസാക്ഷാത്കാരത്തിൽ എത്താനായിട്ട് സാധിക്കാം. ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ജ്ഞാനം എന്ന് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ നോക്കാം. ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർജ്ഞാനം യത്ത് ജ്ഞാനം മതം മമ. ഹേ ഭാരത വംശജ, സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ജ്ഞാനം ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ എന്താണ്? ഓരോ ശരീരത്തിലും, എല്ലാ ശരീരങ്ങളിലും, സർവ്വ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ജ്ഞാനം ആരാണ്? ക്ഷേത്രജ്ഞനാണ്. ആ ശരീരത്തെ കുറിച്ച് അറിയുന്നവൻ ആരാണ്? അവരാണ് ക്ഷേത്രജ്ഞൻ എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു അല്ലെ. ഇതിനെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞു. അപ്പോ ഭഗവാൻ എന്താ പറയുന്നത്? ഓരോ സർവ്വ ശരീരത്തിലും കുടികൊള്ളുന്ന ഞാനും ആര് തന്നെയാണ്? ഞാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ് എന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ഞാൻ. അപ്പോ ഈ ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം എന്ന് പറയാണ് ഭഗവാൻ. അപ്പൊ എന്താ പറയുന്നത്? ഭഗവാനും ആര് തന്നെയാണെന്ന് പറയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. കാരണം ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞനാണ് ആര്? ഭഗവാൻ എന്ന് ഭഗവാനോട് അർജുനന് പറഞ്ഞു കൊടുക്കാണ്. ഒരു വ്യക്തിക്കാണെങ്കിൽ സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാ. അതേപോലെ തന്നെ സർവ്വശരീരങ്ങളും പരമാത്മാവായി വാഴുന്ന ഭഗവാന് എല്ലാ ശരീരങ്ങളെ കുറിച്ചും അറിയാൻ സാധിക്കും. പക്ഷെ ജീവാത്മാവിനോ സ്വന്തമായിട്ടുള്ള ശരീരത്തിൽ, താൻ ഇരിക്കുന്ന ആ ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാനായിട്ട് സാധിക്കുള്ളൂ. പരമാത്മാവിനാണെങ്കിൽ എല്ലാ വിധത്തിലുള്ള ശരീരങ്ങളെ കുറിച്ചിട്ട്, ഏതൊക്കെ എല്ലാ ശരീരത്തിലും ഉള്ള കാരണം കൊണ്ട് എല്ലാ ശരീരത്തെ കുറിച്ചും അറിയാനായിട്ട് ആർക്ക് സാധിക്കാണ്? പരമാത്മാവിന് സാധിക്കുന്നു. ജീവാത്മാവിന് സ്വന്തം താനിരിക്കുന്ന ആ ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ ഇനി എന്താ പറയുക? ക്ഷേത്രം എന്ന് പറയുന്നത് എന്താണ്? അപ്പൊ ഒരു ശരീരത്തിന്റെ ഉടമയായ ജീവാത്മാവും ആ ശരീരത്തെയും അതിന്റെ ഉടമയെയും അറിയുന്ന ഭഗവാനും രണ്ടുപേരും എന്തിലുണ്ട്? ആ ക്ഷേത്രം എന്ന് പറഞ്ഞ ശരീരത്തില് ഉണ്ട്. ഭഗവാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർവ ക്ഷേത്രങ്ങളുടെയും ക്ഷേത്രജ്ഞൻ എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷെ ജീവാത്മാവ് ആ ഒരു ശരീരത്തിന്റെ മാത്രമായിരിക്കും. അപ്പൊ ശരീരത്തിന്റെയും വ്യക്തിഗത ആത്മാവിന്റെയും പരമാത്മാവിന്റെയും ഘടനയെ കുറിച്ചുള്ള അറിവിനെയാണ് എന്ത് പറയുന്നത്? അപ്പൊ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ജീവാത്മാവും പരമാത്മാവും ഒരേ സമയം തന്നെ ഭിന്നമായും മനസ്സിലാക്കുക, ഒരേ സമയം ഒന്നായിട്ടും ഭിന്നമായിട്ടും ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും മനസ്സിലാക്കുക. അതാണ് എന്ത്? ആ അറിവ് എന്ന് പറയുന്നത്. അപ്പൊ ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെ കുറിയും അറിയാത്തവരുടെ ജ്ഞാനം എന്താണ്? അത് പരിമിതമാണ്, അവർക്ക് വികലമാണെന്ന് അവരുടെ ജ്ഞാനം എന്ന് പറയുന്നത്. പ്രകൃതിയെ കുറിച്ചും ആ പ്രകൃതി ആസ്വദിക്കുന്ന പുരുഷനെ കുറിച്ചും പ്രകൃതിയെയും വ്യക്തിഗതമായിട്ടുള്ള ആത്മാവിനെയും നിയന്ത്രിക്കുന്ന സർവജ്ഞനായ ഈശ്വരനെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിലാക്കേണ്ടതാണ്. ഒരാള് വ്യക്തമായിട്ടത് മനസ്സിലാക്കേണ്ടതാണെന്ന് പറഞ്ഞാണ്. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണെന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. ഒരു വ്യക്തിക്ക് സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാ. സർവ്വ ശരീരങ്ങളും പരമാത്മാവായി വാഴുന്ന ഭഗവാനാകട്ടെ എല്ലാ ശരീരങ്ങളെയും കുറിച്ചും അറിയാം. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും പൂർണ്ണമായ അറിവ് ആർക്കുണ്ട്? ജീവാത്മാ ഭഗവാനുണ്ടെന്ന് പറയണം. അപ്പൊ ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞനാണ് ഞാനെന്ന് ഭഗവാൻ അരുളി ചെയ്യാണ്. ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കാണ്, ഒരു വ്യക്തിക്ക് സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാനായിട്ട് സാധിക്കുള്ളൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ സർവ്വ ശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാനോ എല്ലാ ശരീരങ്ങളെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടുള്ള ജ്ഞാനമുണ്ട്. ആർക്ക്? ഭഗവാന് ജ്ഞാനമുണ്ടെന്ന് പറയാണ്. ഇനി പ്രകൃതിയെ കുറിച്ച് പറയാണ് ആദ്യമായിട്ട് അല്ലെ. ഭൗതിക പ്രകൃതിയെ കുറിച്ച് പറയാണ്. എന്താ പറയുന്നത്? ശ്ലോകം പറഞ്ഞിട്ടില്ല അല്ലെ ഇവിടെ. അഞ്ച് മഹാഭൂതങ്ങൾ, ശ്ലോകം 6ഉം 7ഉം ആണ് പറയുന്നത്. മഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം,
ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? 5 ഭൗതിക പ്രകൃതിയെ കുറിച്ചാണ് ഇനി പറഞ്ഞു വരുന്നത് ഈ ശ്ലോകത്തില്. അപ്പൊ എന്താണ് പറഞ്ഞത്? ഒന്നാമതായിട്ട് എന്താ പറയണത്? 5 മഹാഭൂതങ്ങള്, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങള്, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതായത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്ന പഞ്ചമഹാഭൂതങ്ങള്. ഒന്നാമതായിട്ട് എന്താ പറയുന്നത്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചമഹാഭൂതങ്ങളുണ്ട്. പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി, പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങള്. ഇത് അപ്പൊ എന്താണ്? പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി, പിന്നെ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങള്. അപ്പൊ മിഥ്യാഹങ്കാരം, ബുദ്ധിയും ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ ഉളവാകുന്നത്. പിന്നെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളും. പിന്നെ അടുത്തതോ ശബ്ദം, കാലുകള്, കൈകൾ, ബുധം, ഉൽപാദനേന്ദ്രിയം എന്ന കർമ്മേന്ദ്രിയങ്ങളും ഉൾക്കൊള്ളുന്നു. അപ്പൊ എന്തൊക്കെ വന്നു? ഒന്ന് പഞ്ചമഹാഭൂതങ്ങൾ വന്നു, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം വന്നു. പിന്നെ മിഥ്യാഹങ്കാരവും ബുദ്ധിയും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളും വന്നു. പിന്നെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്ന ജ്ഞാനേന്ദ്രിയങ്ങളും. പിന്നെ കർമ്മേന്ദ്രിയങ്ങള് ശബ്ദം, കാലുകള്, കൈകൾ, ബുധം, ഉൽപാദനേന്ദ്രിയം എന്ന കർമ്മേന്ദ്രിയങ്ങൾ ഉൾക്കൊള്ളുന്നു. പിന്നെ ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായ മനസ്സ് ഉൾപ്പെടെ 11 ഇന്ദ്രിയങ്ങൾ. അപ്പൊ പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ 5 ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം, ഇങ്ങനെ 24 ഘടകങ്ങളുടെ സമൂഹം, 24 ഘടകങ്ങളുണ്ട്. അപ്പൊ ഈ പറഞ്ഞ 24 ഘടകങ്ങളുടെ സമൂഹത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കർമ്മക്ഷേത്രം എന്ന് പറയുന്നത്. 24 വിഷയങ്ങളും വെവ്വേറെ എടുത്ത് നിഷ്കൃഷ്ട പഠനം നടത്തുന്നവർക്ക് കർമ്മക്ഷേത്രത്തെ കുറിച്ച് നന്നായിട്ട് അറിയാനായിട്ട് സാധിക്കും. ശരീരത്തിന്റെ 5 മഹാഭൂതങ്ങളുടെ അന്യോന്യ പ്രതികരണത്തിലൂടെയാണ് ഇതൊക്കെ വെളിപ്പെടുന്നതെന്ന് പറയാണ്. അപ്പൊ ഇതില് എന്താ പറയുന്നത്? ഈ ഘടകങ്ങളെല്ലാം ഉൾപ്പെട്ടതാണ് അപ്പൊ എന്ത്? നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത് ഇതെല്ലാതും ഉൾപ്പെട്ട ആ ശരീരത്തിന് മാറ്റങ്ങളാണെങ്കിലോ 6 തരത്തിൽ ഈ ശരീരത്തിന് മാറ്റങ്ങൾ വരുന്നത് നമുക്ക് അറിയാവുന്നതാണല്ലോ. അപ്പൊ ജനനം വരുന്നുണ്ട്, വളർച്ച വരുന്നുണ്ട്, സ്ഥിതി, പ്രത്യുൽപാദനം, ക്ഷയം, മരണം, ഇങ്ങനെ. അതുകൊണ്ട് എന്താണ് പറഞ്ഞത്? അസ്ഥിരമായിട്ടുള്ളത് ഒന്നാണ് എന്ത്? ഈ കർമ്മക്ഷേത്രം എന്നല്ല. അതിലുടമയായ ക്ഷേത്രജ്ഞനാണെങ്കിലോ അങ്ങനെയുള്ളതല്ല. നമുക്കറിയാം ജീവാത്മാവ് അങ്ങനത്തെ അല്ല. പക്ഷെ ശരീരം എന്ന് പറഞ്ഞത് അസ്ഥിരമായിട്ടുള്ളതാണ്. ഈ എല്ലാ മൂലകങ്ങളും കൂടിയിട്ടുള്ളതാണ് എന്ത്? നമ്മുടെ ഈ ഘടകങ്ങളെല്ലാം ഉൾപ്പെട്ടതാണ് നമ്മളുടെ ശരീരം. ആ ശരീരത്തിന് പല മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. പിന്നെ അതില് ആ അസ്ഥിരമായ ഒന്നാണ് ഈ കർമ്മക്ഷേത്രം എന്ന് പറയുന്നത്. പക്ഷെ അതിനുടമയായിട്ടുള്ള ക്ഷേത്രജ്ഞൻ അങ്ങനെയാണോ? അങ്ങനെയല്ല എന്ന് പറയണം. അപ്പൊ അതാണ് നമ്മളെ ഭൗതിക പ്രകൃതിയെ കുറിച്ച്, നമ്മുടെ ശരീരത്തെ കുറിച്ച് പറയണം. ഇനി അടുത്തത് 8 തൊട്ട് 12 വരെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞു തരുന്നത്? ശ്ലോകം പറയുന്നില്ല. വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മതയെക്കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവ എല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാതെ എല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. ഇനി ഭഗവാൻ ജ്ഞാനം എന്താണെന്നാണ് പറയണത്. എന്താണ് ജ്ഞാനം എന്ന് പറയുന്നത്? ഭഗവാൻ എന്താ പറയണത്? ജ്ഞാനം എന്ന് പറഞ്ഞെങ്കിൽ വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കുക,
ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി ഉണ്ടാവുക, മിഥ്യാഹങ്കാരം ഇല്ലാതിരിക്കുക, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം എന്താണ്? ജ്ഞാനമാണ്. ഇതെല്ലാത്തൊക്കെ എന്തായിരിക്കും? അജ്ഞാനമാണെന്ന് ഭഗവാനോട് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ജ്ഞാന പ്രക്രിയയെ കർമ്മക്ഷേത്രത്തിന്റെ ഒരു പ്രതിപ്രവർത്തനമെന്ന് ബുദ്ധി കുറഞ്ഞ് നമ്മൾ ചിലപ്പോ പറയാൻ സാധ്യതയുണ്ട്. പക്ഷെ വാസ്തവത്തില് ഇതാണെന്ത്? ജ്ഞാനത്തിന്റെ യഥാർത്ഥ പ്രക്രിയ. ഇത് സ്വീകരിക്കുന്നത് കൊണ്ട് എന്താണ്? നിരപേക്ഷത്വത്തെ കുറിച്ച് സമീപിക്കാനുള്ള അവസരം കിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ 24 മൂലകങ്ങളുടെ പ്രതിപ്രവർത്തനമല്ലത്, മറിച്ച് എന്താണ്? ബന്ധനത്തിൽ നിന്ന് മോചനം നേടാനായിട്ടുള്ള ഉപാധിയാണ് ഈ പറയുന്നത്. ഈ 24 മൂലകങ്ങൾ കൊണ്ട് കുടുങ്ങിപ്പോയിട്ടുള്ള മൂലകങ്ങളെ നിർമ്മിക്കപ്പെട്ട ശരീരത്തില് കുടുങ്ങിപ്പോയിട്ടുള്ള ആ ജീവാത്മാവിനെ മോചനം നേടാനായിട്ടുള്ള ഒരു പ്രക്രിയയാണ്, ജ്ഞാനപ്രക്രിയയാണ് നമുക്ക് ഇതിലൂടെ പറഞ്ഞു തരുന്നത്. ഈ ജ്ഞാനപ്രക്രിയയുടെ അവസാന ലക്ഷ്യം എന്താണ്? ഭഗവത് സേവനം മാത്രമാണ് ഇതിന്റെ മെയിൻ ആയിട്ട് ലക്ഷ്യം. അതുകൊണ്ട് അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ എത്തിച്ചേരണമെങ്കിൽ എന്താണ്? ഈ 19 സദ്ഗുണങ്ങളും നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് ഉണ്ടായാലേ പറ്റുള്ളൂ. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഭക്തിപൂർവമായിട്ട് സേവനം അനുഷ്ഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട്? ഈ പറഞ്ഞ എല്ലാ ഗുണങ്ങളും സ്വാഭാവികമായിട്ട് നമ്മൾക്ക് വളർന്നു വരാണ് ചെയ്യുന്നത്. അതിന് നമുക്കൊരു ആധ്യാത്മിക ആചാര്യനെ സ്വീകരിച്ച് അതിന് എന്തൊക്കെയാണോ നമുക്ക് ചെയ്യേണ്ടത് ആ പറഞ്ഞ രീതിയിൽ ആധ്യാത്മിക ആചാര്യം പറയുന്ന വഴിയിലൂടെ പോയി കഴിഞ്ഞാല് നമുക്ക് എന്ത് ചെയ്യാനായിട്ട്? ഭക്തിപൂർവ്വം സേവനം അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് ആചാര്യനെ അംഗീകരിക്കുക. ആധ്യാത്മിക ജീവിതത്തിന്റെ ഫസ്റ്റ് പ്രക്രിയ അതാണല്ലേ. അപ്പൊ ആ ഒരു ഗുരുവിനെ സ്വീകരിക്കുക, ഗുരുവിനെ നമ്മൾ അംഗീകരിക്കുക. അതാണ് ജ്ഞാനത്തിന്റെ ആദ്യത്തെ പ്രക്രിയ പറയുന്നത്. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ആ ജ്ഞാനപ്രക്രിയയാണ് യഥാർത്ഥ മാർഗം എന്ന് ഭഗവാൻ സ്വയം നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ ആ ജ്ഞാനപ്രക്രിയയിലൂടെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുക എന്നുള്ളത് ആര് പറയാണ്? ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് പറയാണ്. അടുത്തതിൽ എന്താ പറയുന്നത്? നമ്മളുടെ ജന്മ, മൃത്യു, ജരാവ്യാധി, നമുക്ക് ഇതിൽ നിന്നാണ് നമുക്ക് മോചനം വേണ്ടത് അല്ലെ. ജന്മം, മൃത്യു, ജരാവ്യാധി, ഇതിൽ നിന്നാണ് നമുക്ക് എന്ത് വേണ്ടത്? മോചനം വേണ്ടത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഈ ജ്ഞാനം നേടി ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടത്. നമുക്കറിയാവുന്നതാണല്ലോ ശരീരത്തിന് വരുന്ന മാറ്റങ്ങളാ പറയുന്നത്. ഇതൊരു ആക്ട്രസ് ആണത്. അപ്പൊ ഇതെന്താണ്? ആ ഒരു നല്ലൊരു സമയത്ത് ഉള്ളൊരു രൂപവും അത് കഴിഞ്ഞിട്ട് ആ ശരീരത്തിന് ഉണ്ടാവുന്ന മാറ്റം, ശരീരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാറ്റങ്ങളിൽ കൂടെ ആ ഒരു എന്താ പറയാ, നമ്മളുടെ ആ ഒരു ഇതിൽ നിന്ന് നമ്മൾക്ക് വാർദ്ധക്യം വരുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന മാറ്റങ്ങൾ, ശരീരത്തിന് വരുന്ന മാറ്റങ്ങളെ കുറിച്ചൊന്ന് പറയണം. ആധ്യാത്മിക പുരോഗതിക്ക് ഒഴിച്ചുകൂടാത്ത ഒന്നാണ് ശൗചം. ശൗചം 2 വിധമുണ്ട്, ബാഹ്യമായിട്ടുള്ളതും ആന്തരികമായിട്ടുള്ളതും. ബാഹ്യ ശൗചം കുളികൊണ്ട് തന്നെ നിറവേറ്റാം. ആന്തരികമായതിന് നിരന്തരം കൃഷ്ണസ്മരണയും ആവശ്യമാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്ര ജപവുമാണ് ഉപാധികൾ. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളും ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാനായിട്ട് കഴിയും. അപ്പൊ ആധ്യാത്മിക പുരോഗതിക്ക് ഒഴിച്ചുകൂടാനാവാത്തത് എന്താ പറയുന്നത്? ശൗചം പറയാണ്. 2 തരത്തിൽ ശൗചം ചെയ്യാം, ബാഹ്യമായിട്ടും ആന്തരികമായിട്ടും ചെയ്യാം. ബാഹ്യമായിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുളിച്ചുകൊണ്ട് നമ്മൾ ശുദ്ധീകരിക്കുന്നത്. ആന്തരികമായിട്ടുള്ള ശൗചത്തിന് എങ്ങനെയാണ് നമ്മൾ പറഞ്ഞത്? ഹരികൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് പ്യൂരിഫൈഡ് ആവാനായിട്ട്, പരിശുദ്ധരാകാനായിട്ട് നമുക്ക് സാധിക്കും. മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ഈ മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ തുടച്ചു മാറ്റുക, അതാണ് ഈ പ്രക്രിയ കൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഈ പ്രക്രിയ അതിന് നമുക്ക് ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് ആന്തരിക എന്താ പറയാ ശൗചം നിറവേറ്റിക്കൊണ്ട് നമുക്ക് പരിശുദ്ധരാകാനായിട്ട് സാധിക്കുന്ന പറയുന്നത്. പിന്നെ അടുത്തതിൽ പറയുന്നത് എന്താണ്? സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവപൃച്ഛൈവ നിർഗുണം ഗുണഭോക്തിച്ച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനും അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. എന്താ പറഞ്ഞത്? സർവ ഇന്ദ്രിയങ്ങളുടെയും
ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എല്ലാ ഇന്ദ്രിയങ്ങളുടെ ഉൽപ്പത്തി സ്ഥാനം എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്ന് തന്നെയാണ്. ഭഗവാൻ തന്നെയാണ് എല്ലാത്തിന്റെയും ഉൽപ്പത്തി സ്ഥാനം ഭഗവാനിൽ നിന്ന് തന്നെ. പരമാത്മാവ് എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളിൽ, എന്നിരുന്നാലും ഭഗവാൻ എന്തില്ല? ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, പിന്നെ ത്രിഗുണത്തിന് അതീതനാണ്. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് ആര്? ആര്? ഭഗവാൻ എന്ന് പറയാണ്. അപ്പൊ ഭഗവാനെ ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ ത്രിഗുണത്തിന് നിർഗുണനാണെന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ. അപ്പൊ അതായത് ജീവാത്മാക്കളുടെ സർവേന്ദ്രിയങ്ങളുടെയും ഉത്ഭവസ്ഥാനം എവിടെ നിന്നാണ്? ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ, പരമപുരുഷനായ ഭഗവാനിൽ നിന്നാണ് എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം. അതേപോലെ തന്നെ അവർക്കുള്ളത്, ജീവാത്മാക്കളുള്ളത് പോലെ തന്നെ ഈ ഇന്ദ്രിയങ്ങൾ ആർക്കുണ്ട്? ഭഗവാനുണ്ട്. ഭഗവാനും ഇന്ദ്രിയങ്ങളുണ്ട്. പക്ഷെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ എല്ലാവർക്കും ഉള്ളത്? ഭഗവാനുള്ളത്. അപ്പൊ വ്യക്തിഗതമായിട്ടുള്ള ആത്മാക്കൾക്കും ഇന്ദ്രിയങ്ങളുണ്ട്. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളുണ്ട്. പക്ഷെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ എങ്ങനത്തെ എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളല്ല ഭഗവാന്റെ ഉള്ള. വ്യക്തിഗത നമ്മളുടേതാണെങ്കിലോ നമുക്കറിയാം ശാരീരികമായിട്ടുള്ളതാണ് അല്ലെ, ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ് നമ്മളുടെ. ഈ ബദ്ധമായ ജീവിതത്തിലെ ഭൗതിക ഘടകങ്ങൾ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നതാണ് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും. പക്ഷെ വാസ്തവത്തിൽ നമ്മളുടെ ഇന്ദ്രിയങ്ങളും എന്താണ്? ആത്മീയമായിട്ടുള്ളതാണ്. പക്ഷെ ഭൗതികമായിട്ടുള്ള ഈ ഭൗതിക പ്രകൃതിയിൽ വന്നപ്പോ ഈ ജീവിതത്തില് അതിനെന്ത് ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്? ഭൗതിക ഘടകങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്താ ചെയ്യണത്? അതുകൊണ്ട് ഇന്ദ്രിയ പ്രവർത്തനങ്ങൾ ഭൗതിക പദാർത്ഥങ്ങളിലൂടെ പ്രദർശിപ്പിക്കപ്പെടുകയാണ് ചെയ്യണത് മാത്രം. അപ്രകാരം മൂടപ്പെട്ടതല്ല ആരുടെ ഇന്ദ്രിയങ്ങള്? ഭഗവാന്റെ ഇന്ദ്രിയങ്ങള്. നമ്മൾ പറഞ്ഞു. കാരണം ഭൗതിക പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങൾ ആരെ ബാധിക്കുന്നില്ല? ഭഗവാനെ ബാധിക്കുന്നില്ല. നമ്മളാണ് ഈ ഭൗതിക പ്രകൃതിയിൽ വന്നതിന് ശേഷം നമ്മളിലാണ് എന്ത് സംഭവിക്കുന്നത്? അതിന്റെ സ്വാധീനം വരുന്നത്. ഭഗവാനിൽ അത് സംഭവിക്കുന്നില്ല. ഭഗവാൻ ആരാണ്? ത്രിഗുണങ്ങൾക്ക് അതീതനാണ്, നിർഗുണനാണെന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികതയുടെ ഈ ആവരണങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളുടെ പോലല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഇന്ദ്രിയ പ്രവർത്തനങ്ങളുടെ എല്ലാം ഉത്ഭവസ്ഥാനം എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ ഭൗതികത മാലിന്യം തീണ്ടാത്ത അഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ് ആർക്കുള്ളത്? ഭഗവാനുള്ളത്. ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികമായിട്ടുള്ള മാലിന്യം സ്പർശിക്കാത്തത് കൊണ്ട് ഭക്തിപൂർവ്വം അർപ്പിക്കപ്പെടുന്നത് എന്തും സ്വീകരിക്കാൻ ആർക്ക്? അദ്ദേഹത്തിന് കൈകളുണ്ട്. ഇത് ബദ്ധമായ ജീവാത്മാവിനും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം അതാണ്. അദ്ദേഹത്തിന് കണ്ണുകളുണ്ട്. പക്ഷെ അതെന്താണ്? അത് ഭൗതികമായിട്ടുള്ളതല്ല. ഭൗതികമായിട്ടുള്ള കണ്ണുകൾ അല്ലാത്ത കാരണം കൊണ്ടാണ് കഴിഞ്ഞ കാര്യങ്ങളും സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും വരാൻ പോകുന്നതും എല്ലാം ആർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഭഗവാന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. നമുക്ക് അങ്ങനെയാണോ? നമുക്ക് ഇപ്പോഴത്തെ കാര്യം തന്നെ ഇപ്പൊന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രസന്റിൽ ഇപ്പൊ നടക്കുന്ന കാര്യം നമുക്ക് അറിയാനായിട്ട്, നമുക്ക് കണ്ണുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് കാണുണ്ടെന്ന് പറഞ്ഞാലും ഇനി നടക്കാൻ പോണ കാര്യങ്ങളെ കുറിച്ചോ ഇപ്പൊ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് പോലും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. നമ്മളിപ്പോ നല്ലൊരു ഉദാഹരണം പറഞ്ഞു, ഒരു ആപ്പിൾ മുറിച്ച് വെച്ചിട്ടുള്ളത് അല്ലെ. കാരണം അതിന്റെ അപ്പുറത്തെ സൈഡ് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അത് പരിപൂർണമായിട്ട് ശരിയായ രീതിയിൽ നമുക്ക് അതിനെ കാണാനായിട്ട് സാധിക്കുന്നില്ല. നമ്മളുടെ ഇന്ദ്രിയങ്ങളൊക്കെ എങ്ങനെയാണ്? അപൂർണമുള്ളതാണെന്ന് പറഞ്ഞ പരമാത്മാവ് ഹൃദയങ്ങളിൽ കുടികൊണ്ട് തന്നെ അവർക്ക് മുമ്പ് ചെയ്തതും ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതും നാളെ ചെയ്യാൻ പോകുന്നതുമുള്ള എല്ലാ കാര്യങ്ങളെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. ഇത് നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്ന ഒരു കാര്യമാണ് അല്ലെ. ഭഗവാന് എല്ലാതും അറിയാം. പക്ഷെ ഭഗവാന് എല്ലാവരെയും അറിയാനായിട്ട് സാധിക്കും. പക്ഷെ ഭഗവാൻ അറിയാനായിട്ടോ ആർക്കും സാധിക്കുന്നില്ല. ഭഗവാന് നമ്മളെ പോലുള്ള കാലുകളില്ല. പക്ഷെ എങ്കിലും അന്തരീക്ഷത്തിലൂടെ നടക്കാനായിട്ട് കഴിയാണ്. ആധ്യാത്മികമായുള്ള കാലുള്ളത് കൊണ്ട് അന്തരീക്ഷത്തിലൂടെ നടക്കാൻ സാധിക്കും എന്ന് പറയുന്നത്. അതായത് ഭഗവാന് അവയവങ്ങളും ഇന്ദ്രിയങ്ങളും എല്ലാം എന്താണ്? ഭൗതിക പ്രകൃതിയുടെ മാലിന്യങ്ങൾ ബാധിക്കാത്തതാണ്. പക്ഷെ നമ്മുടേത് എങ്ങനെയാണ്? എല്ലാതും മാലിന്യങ്ങൾ ബാധിച്ചതിലാണ്. നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ വന്നിട്ട് ആ ത്രിഗുണങ്ങളുടെ സ്വാധീനം നമ്മളെ ബാധിച്ചിരിക്കുന്നതാണ്. ഭഗവാന്റെ പക്ഷെ ഇതിനൊക്കെ നിർഗുണനാണ്. ഭഗവാൻ ഈ ഗുണങ്ങൾക്ക് അതീതനാണെന്ന് പറയണം. അപ്പൊ സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം എന്താണ്? പരമാത്മാവ്. അതായത് പറയുന്നത് നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഭഗവാൻ ആരാണ്? ഋഷികേശനാണെന്നാണ് പറയുന്നത് അല്ലെ. സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം ഭഗവാനിൽ നിന്നാണ്. ഋഷികേശനാണ് ഭഗവാൻ എപ്പോഴാണോ എന്താ പറയാ സ്മെല്ല് ചെയ്യണം തോന്നുമ്പോ അപ്പോഴാണ് നമുക്ക് അത് ഭഗവാന് ഋഷികേശൻ എന്ന് പറയുന്നത് എന്താണ്? ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്. ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യണത് ഭഗവാനാണെന്ന് പറയുന്നത്. അത് എങ്ങനെയാണ് ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യണത്? നമുക്ക് എപ്പോഴാണോ ഭഗവാൻ എപ്പോഴാണോ ചെയ്യാൻ തോന്നുന്നത് അപ്പോഴാണ് നമുക്കത് ചെയ്യാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് ഭഗവാൻ നമ്മളെ കൺട്രോൾ ചെയ്യണമെന്ന് പറയുന്നത്. ആ ഭഗവാനെ ഇന്ദ്രിയങ്ങൾ
ഇന്ദ്രിയങ്ങളില്ല, പക്ഷെ സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനാണ്. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. ഇപ്പൊ നമ്മൾ ഭഗവാന് നിവേദ്യം വെക്കുമ്പോൾ ഭഗവാൻ എന്താണ് നമ്മളെ പോലെ കൈയും കാലും മുഖമൊക്കെ വെച്ചിട്ട് കഴിക്കുകയാണ് ചെയ്യണത് അല്ല. ഭഗവാൻ നോട്ടം കൊണ്ട് ഭഗവാന് കഴിക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. നമുക്ക് കണ്ണുകൊണ്ട് കാണാനും വായു കൊണ്ട് ഭക്ഷിക്കാനും നമുക്ക് സാധിക്കുന്നുള്ളൂ. പക്ഷെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ അങ്ങനെയല്ല. ഭഗവാന് എന്തും എല്ലാതും കൊണ്ട് ചെയ്യാനായിട്ട് സാധിക്കും, നമ്മളെ പോലെയല്ല എന്ന് പറയാണ്. ജ്യോതിഷാമപി തജ്ജ്യോതി സമസ പരമുച്യതേ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ടിതം. അദ്ദേഹമാണ് സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. ഇവിടെ എന്താ പറഞ്ഞത്? അദ്ദേഹമാണ് സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ് അദ്ദേഹമാണ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിർത്തുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. അപ്പൊ ഭഗവാന്റെ സർവ്വ ജ്യോതിസുകളുടെയും ജ്യോതിസ് എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ് പറയാണ്. അദ്ദേഹമാണ് പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടെ തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവുമെല്ലാം സർവ്വഹൃദയങ്ങളിൽ കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. പരമാത്മാവായ ഭഗവാനാണ് സൂര്യചന്ദ്ര നക്ഷത്രങ്ങളിലുള്ള സകല ജ്യോതിസുകളുടെയും പ്രകാശത്തിന്റെ അടിസ്ഥാനം ആരാണ്? ഭഗവാനാണെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവത് ജ്യോതിസ് കൊണ്ടാണ് ആധ്യാത്മിക സാമ്രാജ്യത്തില് എല്ലാ പ്രകാശം ലഭിക്കുന്നതെന്നാണ് ഭഗവാന്റെ ജ്യോതിസ് കൊണ്ടാണെന്ന് പറഞ്ഞു. പക്ഷെ ഭൗതിക പ്രപഞ്ചത്തില് ഭഗവാന്റെ ആത്മീയമായിട്ടുള്ള തേജസ്, ബ്രഹ്മജ്യോതി മഹത്വത്വം എന്ന പദാർത്ഥങ്ങളാൽ മൂടപ്പെട്ടിരിക്കും. നമ്മൾ എന്താ ഗോലോക ചാട്ട് നോക്കുമ്പോൾ ഒരു 7 ലെയർ കാണുന്നുണ്ടായിരുന്നു നമ്മൾ. ആ ലെയറിന്റെ അത് കാരണം കൊണ്ട് ഭഗവാന്റെ ആയ ഒരു ജ്യോതിസ് നമുക്ക് എങ്ങോട്ട് കിട്ടുന്നില്ല? ഈ ഭൗതിക ലോകത്തിലോട്ട് നമുക്ക് കിട്ടില്ല. അത് മൂടപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ് നമ്മളിവിടെ പ്രകാശത്തിന് സൂര്യൻ, ചന്ദ്രൻ, വൈദ്യുതി എന്നിവയുടെ സഹായം നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ആധ്യാത്മിക ലോകത്തിന് ഇതിന്റെ ഒന്നും ആവശ്യം വരുന്നില്ല. അവിടെ എന്താണ് എല്ലാതും പ്രകാശിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ഭഗവാന്റെ ആ ഒരു പ്രകാശം ബ്രഹ്മജ്യോതിസിൽ നിന്ന് വൈകുണ്ഠ ലോകങ്ങളും മുഴുവൻ, ഭഗവാന്റെ ലോകങ്ങളും മുഴുവനും പ്രകാശിതമാണ്. ഈ ഭൗതിക ലോകത്ത് അതില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. പുരുഷ പ്രകൃതി സ്തോഹി ഭുക്തേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസങ്കോസ്യ സത് അസദ്യോനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്തിലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവെടുക്കുന്നു. ഇവിടെ പറഞ്ഞ ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കം കൊണ്ട് ജീവാത്മാവ് എന്താ ചെയ്യണത്? ജീവാത്മാവ് ഭൗതിക പ്രകൃതിയുടെ ആ ത്രിഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളാണ് ചെയ്യുന്നത് ജീവാത്മാവ്. എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള സമ്പർക്കം കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അങ്ങനെ നല്ലതും ചീത്തയുമായിട്ടുള്ള നാനാ യോനികളില് പിറവിയെടുക്കേണ്ടായിട്ട് വരുന്നത്. അപ്പൊ ഇനി ഭൗതിക പ്രകൃതിയും പുരുഷനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഇവിടെ ഭൗതിക പ്രകൃതിയില് ജീവാത്മാവ് ത്രിഗുണങ്ങളുടെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് എന്താ പല രീതിയിൽ ത്രിഗുണങ്ങൾ നമ്മളെ ബാധിച്ചുകൊണ്ട് നമുക്ക് എന്താ സംഭവിക്കുന്നത്? നമ്മൾ അതനുസരിച്ചായിരിക്കും നമ്മളെ കർമ്മങ്ങൾ ചെയ്യുന്നത് അല്ലെ? അതിനനുസരിച്ചാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അതനുസരിച്ചായിരിക്കും നമുക്ക് അടുത്ത ജന്മത്തില് നമുക്ക് ശരീരം ലഭിക്കുന്നത്. അപ്പൊ അത് നല്ലതും ചീത്തയുമായിട്ട് യോനികളിൽ നമുക്ക് ജീവൻ പിറവിയെടുക്കേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. അപ്പൊ ഗുണങ്ങള് നമ്മളെ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തില് എങ്ങനെയാണോ ഒരു ജീവാത്മാവിന് അവബോധം, ആ അവബോധത്തിനനുസരിച്ചുള്ള ശരീരമായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അതിന് നമ്മളെ ഗുണങ്ങൾ പ്രേരിപ്പിക്കുന്നതനുസരിച്ച് നമ്മളെ ശരീരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയുടെ ഈ പ്രവർത്തനങ്ങൾ എല്ലാം അനുഭവിക്കുന്ന ആ വ്യക്തിയാണ്
പുരുഷൻ എന്ന് നമ്മ പറയണത് അല്ലെ. അപ്പൊ ഇതിലെന്താ പറഞ്ഞത്, ഭൗതിക പ്രകൃതിയിൽ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, അതിനനുസരിച്ച് നമ്മളൊരു ജീവിത രീതി കൈക്കൊള്ളുന്നു. അത് ഭൗതിക പ്രകൃതിയുടെ സമ്പർക്കം കൊണ്ടാണ് നമുക്ക് നടക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്കനുസരിച്ച് നല്ലതും ചീത്തയായിട്ടുള്ള നാനാ യോനികളിൽ നമുക്ക് ജീവൻ പിറവെടുക്കേണ്ടതായിട്ട് വരണം. അതായത് 84 ലക്ഷം ജീവജാലങ്ങളുണ്ട്. അതില് നമുക്ക് ഏത് വില വേണമെങ്കിലും നമുക്ക് എത്താനായിട്ട് സാധിക്കും. എങ്ങനെ? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ അനുസരിച്ച്. ആ പ്രവൃത്തികൾ എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുകയാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എത്രത്തോളം നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ടോ അതിനനുസരിച്ച്. ഇപ്പൊ സാത്വിക ഗുണത്തിലുള്ള വ്യക്തി, തമോ ഗുണത്തിലുള്ള വ്യക്തി, രജോ ഗുണത്തിലുള്ള വ്യക്തികളായിരിക്കും. ഓരോ വ്യക്തികളുണ്ടാവും. അവരുടെ സ്വഭാവത്തിനനുസരിച്ച്, അവർ ചെയ്യുന്ന പ്രവൃത്തികൾ അനുസരിച്ച് നമുക്ക് എന്താണ്, നമുക്കൊരു ശരീരം ലഭിക്കുകയാണ് ചെയ്യുന്നത്. പല യോനികളായിട്ട് വന്നിട്ട് നമ്മള് ജീവൻ പിറവിയെടുക്കേണ്ടതായിട്ട് വരികയാണ്. അപ്പൊ പറയണത് ജീവാത്മാവ് ഒരു ശരീരം മാറുന്നത് എങ്ങനെയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയിലെ ഈ ജനന മരണങ്ങളുടെ അതൊക്കെ എങ്ങനെയാണ് വരുന്നത് എന്ന് പറയാണ്. ഈ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ അനുസരിച്ച് ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ വരുന്നത്. ഈ ത്രിഗുണങ്ങൾ എങ്ങനെയാണോ നമ്മളെ ബാധിക്കുന്നത് അതനുസരിച്ചായിരിക്കും നമ്മൾ പ്രവർത്തികൾ ചെയ്യുന്നത്, അതനുസരിച്ചായിരിക്കും നമുക്ക് ശരീരം ലഭിക്കുന്നത്. ആ ജീവാത്മാവ് അതനുസരിച്ച് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് മാറ്റപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ അതനുസരിച്ച് നമുക്കൊരു ശരീരം ലഭിക്കും. അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കാന്ന് പറഞ്ഞു. അപ്പൊ അത് എന്താന്ന്, ഇപ്പൊ 84 ലക്ഷം ജീവജാലങ്ങളില് നമുക്ക് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അനുസരിച്ച് ചിലപ്പോൾ മനുഷ്യനായിട്ട് ജനിക്കാം, ചിലപ്പോൾ മൃഗങ്ങളായിട്ട് ജനിക്കാം, സസ്യങ്ങളായിട്ട് ജനിക്കാം, വൃക്ഷങ്ങളായിട്ട് ജനിക്കാം. ഏതിലെങ്കിലും നമ്മൾ ജന്മമെടുക്കേണ്ടി വരാണ് ചെയ്യുന്നത്. എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുകയാണ്? ആ ത്രിഗുണങ്ങൾ നമ്മൾ എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ടോ അതനുസരിച്ച് നമ്മൾ എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതിനാശ്രയിച്ചിരിക്കുന്നു പറയുന്നത്. ഇപ്പൊ ഇവിടെ ഒരു പന്നിയുടെ ശരീരം വന്നു, അത് കഴിഞ്ഞിട്ട് അത് മനുഷ്യനായിട്ട് ജനിക്കാം. അതായത് നമുക്ക് ഏതിലേക്കും മാറാം, മനുഷ്യനായിട്ട് പന്നിയായിട്ട് മാറാം. അങ്ങനെ ഏത് രീതിയിലും നമുക്ക് എന്താണ് ശരീരത്തിന് മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുക. നമ്മള് ജന്മം എടുത്തുകൊണ്ടിരിക്കാം നമുക്ക്. അത് നമ്മളുടെ പ്രവൃത്തിയെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കുകയാണ് നമ്മൾ ചെയ്യുന്ന. ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനാവാം, ചിലപ്പോൾ മനുഷ്യനും, മറ്റു ചിലപ്പോൾ വന്യമൃഗവുമായിരിക്കും. അപ്പൊ ഈ ഭൗതികമായിട്ടുള്ള തൃഷ്ണയുടെ പ്രേരണ മൂലം നമ്മൾ ഈ ജീവാത്മാവ് എന്തൊക്കെയായിട്ട് മാറാം? ചിലപ്പോ ദേവനായിട്ട് പിറവെടുക്കാം, ചിലപ്പോ മനുഷ്യനായിട്ട് മാറാം, ചിലപ്പോ വന്യമൃഗവുമായിരിക്കാം. നമ്മള് ഏത് ഗുണമാണോ നമ്മളെ കൂടുതൽ സ്വാധീനിച്ചിരിക്കുന്നത് അതനുസരിച്ചായിരിക്കും നമ്മൾ പ്രവർത്തികൾ ചെയ്യുന്നത്. ആ പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാല് ചിലപ്പോ നമ്മള് ദേവനായിട്ട് ജനിക്കാം, ചിലപ്പോ മനുഷ്യനായിട്ട് ജനിക്കാം, ചിലപ്പോ വന്യമൃഗമായിട്ട് ജനിക്കാം. ഏതെങ്കിലും രീതിയിൽ നമുക്ക് ജന്മമെടുക്കാനായിട്ട് സാധിക്കും. പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മൂട്ടയായി പോലും ചിലപ്പോൾ പിറന്നു വരാം. അപ്പൊ ഏതില് വേണമെങ്കിലും ജനിക്കാം. ഇന്ന യോനില് മാത്രമേ വന്ന് ജനിക്കാൻ പാടുള്ളൂ എന്ന് യാതൊരു നിയമവും ഇല്ല. ഇതൊക്കെ എന്തിനാശ്രയിച്ചായിരിക്കുന്നത്? നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ അനുസരിച്ച്. നമ്മളെ ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത് അതനുസരിച്ചായിരിക്കും നമ്മൾ പ്രവർത്തികൾ ചെയ്യുന്നത്. ഇപ്പൊ തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തി ചെയ്യുന്ന പ്രവർത്തികൾ സ്വാഭാവികമായിട്ടും വളരെ താഴ്ന്ന പ്രവർത്തികളായിരിക്കും, താഴ്ന്ന രീതിയിൽ ചിന്താഗതിയിലുള്ള പ്രവർത്തികളായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ രീതിയിലായിരിക്കും ജനിക്കുന്നത്. അതല്ല, ഇപ്പൊ സാത്വിക ഗുണത്തിലുള്ള ഒരു വ്യക്തിയാണ് എങ്കിലോ ആ രീതിയിലായിരിക്കും. കുറച്ചും കൂടി നല്ല രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ചിലപ്പോ ആ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു കുടുംബത്തിലൊക്കെ വന്ന് ജനിക്കാനായിട്ട് സാധ്യതയുണ്ട്. ചിലപ്പോൾ ദേവനായിട്ട് ജനിക്കാൻ വഴിയുണ്ട്, ചിലപ്പോ നല്ല പുണ്യാത്മാക്കളായിട്ട് ജനിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ അനുസരിച്ചാണ്, അത് നമ്മളെ ആ ഗുണത്തിന് അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും അത് വരുന്നത്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതനുസരിച്ചായിരിക്കും നമ്മൾ എന്ത് ചെയ്യണത്, അടുത്ത ജന്മം നമുക്ക് കിട്ടുന്നത്. അത് പക്ഷിയാവാം, പുഴുവാവാം, ജലജന്തുവാവാം, പുണ്യാത്മാവാം, ദേവനാവാം, മനുഷ്യനാവാം, ചിലപ്പോ വന്യമൃഗമൊക്കെ ആയിട്ട് മാറാം. അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏത് രൂപമെടുത്താലും തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണെന്ന് ജീവൻ കരുതുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അധീനനാണെന്നത് ആണ് സത്യം. അപ്പൊ ഇങ്ങനെ ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. കാരണം ഓരോ ശരീരവും സ്വീകരിക്കും, അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ മരണപ്പെടും, വീണ്ടും അടുത്ത ശരീരം സ്വീകരിച്ച് ഇതിങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഏത് രൂപത്തിലെടുത്താലും അതിന്റെ ആധിപത്യം, തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണെന്ന് ആര് കരുതാണ്? ജീവാത്മാവ് കരുതാണ്. പക്ഷെ അത് ശരിക്കും ആരുടെയാണ്? ഭൗതിക പ്രകൃതിക്ക് അധീനനാണെന്നുള്ള സത്യം ആർക്കറിയുന്നില്ല? ജീവാത്മാവിന് മനസ്സിലാകുന്നില്ല. ജീവാത്മാവ് വിചാരിക്കാണ് തന്റെ ആണെന്ന് ചിന്തിക്കുകയാണ് ഇതൊക്കെ. ഏവം വേത്തി പുരുഷം പ്രകൃതി
പ്രകൃതിം ച ഗുണൈ സഹ സർവഥാ വർത്തമാനോപി നസാ പൂയോപി ജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. ഇനി പറയാണ് ഈ ഭൗതിക പ്രകൃതിയെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെയും അന്യോന്യ ബന്ധത്തെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയവർക്ക്, ഇവ തമ്മിലുള്ള ബന്ധം കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കിയാൽ, അതെല്ലാം നന്നായി അറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അവര് മോക്ഷത്തിനായിട്ട് അവർ പ്രവർത്തിക്കും. അപ്പൊ അവർക്ക് വീണ്ടും എന്ത് വരുന്നില്ല, വീണ്ടും ജനിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുന്നില്ല. അവർ ബന്ധത്തെ വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായി മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കുന്നില്ല എന്ന് പറയണം. അപ്പൊ ഇവ തമ്മിലുള്ള വ്യത്യാസം, ഇവ തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കിയവർക്ക്, അത് നന്നായിട്ട് അറിഞ്ഞവർക്ക് അവരെന്ത് ചെയ്യും, അവര് സ്വാഭാവികമായിട്ടും എന്തിനു വേണ്ടി പ്രവർത്തിക്കും, പിന്നെ മോക്ഷം കിട്ടാനായിട്ട് പ്രവർത്തിക്കും. അതുകൊണ്ട് അവർക്ക് വീണ്ടും ജനിക്കേണ്ടതായിട്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഭൗതിക പ്രകൃതിയെയും ജീവാത്മാവിനെയും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചൊക്കെ നന്നായിട്ട് വിശദമായിട്ട് മനസ്സിലാക്കിയവർക്ക് വീണ്ടും എന്താണ്, അവർക്ക് മോക്ഷം ലഭിക്കും. അവർക്ക് വീണ്ടും ഇപ്പോഴത്തെ സ്ഥിതി എന്തായാലും പിന്നെ അവർ വീണ്ടും ഇവിടെ ജനിക്കേണ്ടതായിട്ട് വരുന്നില്ല എന്ന് പറയുന്നത്. അപ്പൊ അതായത് ഭൗതിക പ്രകൃതി, പിന്നെ ജീവാത്മാവ്, പരമാത്മാവ്, ഇവയെ കുറിച്ചുള്ള പരസ്പര ബന്ധം അത് മനസ്സിലാക്കിയവർ, ആ ഒരു അറിവ് നേടിയവർ മുക്തിക്ക് അർഹതയുള്ളവരായിരിക്കും. ഭൗതിക പ്രകൃതിയിലേക്ക് തിരിച്ചു വരാനായിട്ട് നിർബന്ധിതനാകാതെ പരമവ്യോമത്തിലേക്ക് അവർക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ ലോകത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് അവർക്ക് സാധിക്കും. ഇതാണ് ജ്ഞാനത്തിന്റെ ഫലം. ജീവാത്മാവ് ജ്ഞാനം നേടിയാലുള്ള ഒരു ഗുണം അതാണത്. ജ്ഞാനം നേടിയാൽ മാത്രമാണ് അത് സാധിക്കുന്നത്. ജീവാത്മാവ് യാദൃശ്ചികമായി ഭൗതിക ജീവിതത്തിൽ വീണു പോയതാണെന്ന് സത്യം അറിയുക, അതാണ് എന്തിന്റെ ലക്ഷ്യം, ജ്ഞാനത്തിന്റെ ലക്ഷ്യം. അപ്പൊ ജീവാത്മാവ് എന്താണ്, യാദൃശ്ചികമായിട്ടാണ് ഈ ഭൗതിക ജീവിതത്തിൽ വീണ് ഈ ബന്ധനത്തിൽ പെട്ടുപോയതെന്ന് മനസ്സിലാക്കുക, അതാണ് എന്തിന്റെ ലക്ഷ്യം, ഈ ജ്ഞാനം നേടാന്നുള്ളതിന്റെ ലക്ഷ്യം. ഇത് സാധിക്കുന്നത് എങ്ങനെയാണ്, ഈ പറഞ്ഞ പോലെ തന്നെ മഹാപുരുഷന്മാരുടെയും ആധ്യാത്മിക ആചാര്യന്മാരോടൊക്കെ ഉള്ള സഹവാസം കൊണ്ടാണ് നമുക്കിതൊക്കെ ഈ ഒരു ജ്ഞാനം നേടാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ സ്വയം പ്രയത്നം കൊണ്ടും അയാൾക്ക് സ്ഥിതി മനസ്സിലാക്കാം. പക്ഷെ ഈ പറഞ്ഞ പോലെ ഈ പഠനം നടത്തണമെങ്കിൽ ആധ്യാത്മിക ബോധമുള്ള, കൃഷ്ണാവബോധം ഉൾക്കൊണ്ടിട്ടുള്ള ഈ ആചാര്യന്മാരിൽ നിന്നാണ് നമുക്കിത് നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇത് മനസ്സിലാക്കി കഴിഞ്ഞാല് വീണ്ടും ജന്മം എടുക്കേണ്ടി വരുന്നില്ല. കാരണം അവരെന്താണ്, ആധ്യാത്മിക ലോകത്തില് ഭഗവാന്റെ ലോകത്തിലോട്ട് പ്രവേശിച്ച് ആ സച്ചിദാനന്ദമയമായിട്ടുള്ള ഒരു ജീവിതം ആസ്വദിക്കാനായിട്ട് ആർക്ക് സാധിക്കാണ്, ജീവാത്മാക്കൾക്ക് സാധിക്കുമെന്ന് പറയണം. അപ്പൊ അതിന് ആ ഒരു മോക്ഷം നേടാനായിട്ട്, ആ ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ അവർക്ക് എന്തിലേക്ക് എത്താനായിട്ട് സാധിക്കും, മോക്ഷം നേടി പരമാത്മാവിനെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. പ്രകൃത്യൈവാച കർമാണി ക്രിയമാണാനി സർവശഃ യാ പശ്യതി തഥാത്മാനമകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവൻ എത്ര യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. ഇവിടെ എന്താ പറയുന്നത്, ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാതും ചെയ്യുന്നത്, ആത്മാവൊന്നും ചെയ്യുന്നില്ലെന്ന് അറിയുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. ഇവിടെ നടക്കുന്നത് എല്ലാ പ്രവർത്തനങ്ങളും എങ്ങനെയാണ്, ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തനങ്ങളാണെന്ന് മനസ്സിലാക്കുക. അതാണ് യഥാർത്ഥത്തിലുള്ള ആ ഒരു ജ്ഞാനി എന്ന് പറയുന്നത്. ശരീരമാണ് പ്രവർത്തിക്കുന്നത്, ജീവാത്മാവല്ല. ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ എല്ലാ പ്രവർത്തികളും ചെയ്യുന്നത് ആരാണ്, ശരീരമാണ്. ഇത് മനസ്സിലാക്കുക. ജീവാത്മാവിൽ ഇതേപോലത്തെ ഒരു ശ്ലോകം നമ്മൾ എവിടെ പഠിച്ചിട്ടുണ്ട്, 3-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ എന്ത് കാര്യങ്ങളായാലും അത് ചെയ്യുന്നത് ആരാണ്, ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്, ആത്മാവൊന്നും ചെയ്യുന്നില്ലെന്നും അതറിയുന്നവനാണ് യഥാർത്ഥത്തിൽ ആര്, ജ്ഞാനി. യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ അതറിയുന്നവനാണ്. പരമാത്മാവിന്റെ നിർദ്ദേശപ്രകാരം ഭൗതിക പ്രകൃതിയാണ് നിർമ്മിച്ചിരിക്കുന്നത്, നമ്മുടെ ഈ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. അതിനെ സംബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളൊന്നും ആരുടെ വരുതിയിലല്ല. ഒരാൾ ചെയ്യുന്നതും അത് സുഖത്തിനായിക്കോട്ടെ ദോഷത്തിനായിക്കോട്ടെ അത് എങ്ങനെയാണ് ചെയ്യാൻ, ആ ശരീരഘടനയാണ് അയാളെ നിർബന്ധിക്കുന്നത്. ആത്മാവോ ആ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം അതീതനാണ്. മുൻജന്മങ്ങളിലെ ആഗ്രഹങ്ങള് അനുസരിച്ച് ലഭിച്ചതാണ് എന്ത്,
ആ ശരീരം. ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ഒരു ശരീരം നൽകപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മനുഷ്യൻ ആ ശരീരം കൊണ്ട് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. പ്രായോഗികമായിട്ട് ആഗ്രഹ നിവർത്തിക്ക് ഉതകും വിധം പരമപുരുഷൻ ആസൂത്രണം ചെയ്ത ഒരു യന്ത്രമാണ് എന്ത്, ഈ ശരീരം എന്ന് പറയുന്നത്. ആഗ്രഹങ്ങള് കാരണമാണ് ദുഃഖത്തിനും സുഖത്തിനൊക്കെ ഇടവരുന്നത്. അപ്പോ ഈ ജീവാത്മാവിന് ഇത് മനസ്സിലാകുന്നില്ല. ഇത് അറിയുന്നവനാണ് യഥാർത്ഥത്തിൽ ആര്, ജ്ഞാനി എന്ന് പറയുന്നത്. ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടമായ ഈ ശരീരമാണ് എല്ലാ പ്രവർത്തികളും നടക്കുന്നത്. ആത്മാവ് അതിലൊന്നും ചെയ്യുന്നില്ല. ഇത് യഥാർത്ഥത്തില് മനസ്സിലാക്കുന്നവനെ നമുക്ക് എന്ത് പറയാണ്, ജ്ഞാനി എന്ന് പറയാനായിട്ട് സാധിക്കും. യഥാ പ്രകാശയത്യേക കൃഷ്ണം ലോകാമിമം രവിഹി ക്ഷേത്രം ക്ഷേത്രി തഥാ കൃഷ്ണം പ്രകാശയതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പൊ ജീവാത്മാവിന് ജീവാത്മാവ് ശരീരത്തിലിരിക്കുന്നോണ്ട് അവബോധത്താൽ പ്രകാശമാനമാക്കാണ്. എങ്ങനെ കമ്പയർ ചെയ്തിരിക്കുന്ന, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ശരീരത്തിലിരുന്നു കൊണ്ട് ജീവാത്മാവ് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പൊ സൂര്യനെ പറയുന്നത് നമുക്ക് പറയണ്ടായിരുന്നു, ഭഗവത്ഗീത സൂര്യനെ പോലെയാണെന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലെ. സൂര്യപ്രകാശത്തിന് സൂര്യൻ ഒരിടത്തു നിന്ന് വിശ്വത്തിൽ മുഴുവനും വെളിച്ചം പരത്തുന്നത് പോലെയാണ് ജീവാത്മാവ് ശരീരത്തിൽ പ്രകാശമാക്കുന്നത്. സൂര്യപ്രകാശം എങ്ങനെയാണ്, സൂര്യന്റെ സാന്നിധ്യത്തിന്റെ തെളിവാണ്, അത് നമുക്കറിയാം. അതേപോലെ തന്നെ ആത്മാവിന്റെ സാന്നിധ്യത്തിന്റെ തെളിവാണ് എന്ത്, പ്രജ്ഞ അല്ലെങ്കിൽ അവബോധം. ആ ശരീരത്തിലെ ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളപ്പോൾ അതിലെവിടെ ഉണ്ടാവും, പ്രജ്ഞ ഉണ്ടാവും, അവബോധം പ്രകാശിച്ചു കൊണ്ടിരിക്കും. ആത്മാവ് ഇട്ടുപോയി കഴിഞ്ഞാൽ നമുക്കറിയാലേ, പ്രജ്ഞ ശേഷിക്കുന്നില്ല. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ ജീവാത്മാവിന്റെ ലക്ഷണമാണ് ഈ പറഞ്ഞ അവബോധം എന്ന് പറയുന്നത്. അതെങ്ങനെയാ, സൂര്യൻ വിശ്വത്തിലിരുന്നോണ്ട് സൂര്യൻ നമുക്ക് പ്രകാശം തരുന്നത് പോലെ തന്നെ ആ ജീവാത്മാവ് ആ ശരീരത്തിന് അവബോധത്താൽ പ്രകാശമാനമാക്കി കൊടുക്കാണ് ചെയ്യുന്നത്. അപ്പൊ ജീവാത്മാവ് ശരീരത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എന്താണ്, ആ ശരീരം നശിച്ചു പോകാണ് ചെയ്യുന്നത്, അതിന് പ്രകാശമില്ലാതെ പോകാണ് ചെയ്യുന്നത്. അപ്പൊ ഒരു അവബോധത്തെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. അപ്പൊ നമ്മളുടെ ഒരു അവബോധമാണ് ഇതെല്ലാം ചെയ്യുന്ന പറഞ്ഞ ശരീരത്തില്. ആ അവബോധം ഇല്ലെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ജഡവസ്തുവായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിവിടെ ഒരു എന്താ പറയുന്നത്, ഒരു കത്തി, ഒരു കള്ളന്റെ കയ്യില് ഒരു കത്തി കിട്ടിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, ആ കള്ളന്റെ ഒരു അവബോധം എങ്ങനെയായിരിക്കും ഉണ്ടാവുന്നത്, ആ പിടിച്ചുപറി മോഷണമൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ കയ്യില് ഒരു കത്തി കിട്ടിക്കഴിഞ്ഞാൽ അത് എന്തിനായിരിക്കും ഉപയോഗിക്കുന്നത്, മോഷണം നടത്താനായിട്ട്, മറ്റുള്ളവരെ ഉപദ്രവിച്ച് പൈസ നേടാൻ വേണ്ടിയിട്ടായിരിക്കും ആ കത്തി ഉപയോഗിക്കുന്നത്. നേരെ മറിച്ച് ഒരു ഡോക്ടറുടെ കയ്യിലാണ് ആ ഒരു കത്തി കിട്ടുന്നത് വെച്ചിട്ടുണ്ടെങ്കിലോ, ആ ഡോക്ടർ ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഉപയോഗിക്കുന്നത്. ഒരു അവബോധത്തിന്റെ പ്രത്യേകതയാണ് ഓരോരുത്തരിലും ഉണ്ടാവുന്ന ആ ഒരു അവബോധം. നമ്മളത് എങ്ങനെയാണോ നമ്മൾ ചെയ്യണത്, അതനുസരിച്ചാണ് നമ്മളുടെ പ്രവർത്തികൾ വരുന്നത്. ഒരു ഡോക്ടറുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതൊരു ജീവൻ രക്ഷിക്കാൻ ഉപയോഗിക്കുകയാണെങ്കിൽ, പക്ഷെ ഒരു കള്ളന്റെ കയ്യിൽ അല്ലെങ്കിൽ ഒരു പിടിച്ചുപറിയൊക്കെ നടത്തുന്ന ഒരു വ്യക്തിയുടെ കയ്യിലാണ് കിട്ടുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ജീവൻ എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും അയാൾ അത് ഉപയോഗിക്കുന്നത്. കാരണം അയാളുടെ തൊഴിൽ, അയാൾക്ക് മോഷണമാണ്. അപ്പൊ അതിന് കിട്ടാൻ വേണ്ടിയിട്ട് അയാൾ മറ്റുള്ളവർ ഉപദ്രവിക്കാനൊക്കെ ആയിരിക്കും ആ ഒരു കത്തി ഉപയോഗിക്കുന്നത്. അതാണ് ആ ഒരു അവബോധത്തിന്റെ പ്രത്യേകത പറയുന്നത്. ക്ഷേത്രജ്ഞയാരാവേ മന്ദരം ജ്ഞാന ചക്ഷുഷ ഭൂത പ്രകൃതി മോക്ഷം ചേ വിദുര്യാന്തി തേ പരം. ശരീരത്തിനും അതായത് ക്ഷേത്രത്തിനും അതിനെ അറിയുന്നവൻ, അതായത് ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. ഇനി എന്താ പറഞ്ഞത്, ശരീരത്തിനും അതിനെ അറിയുന്നവൻ, അത് ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാം, ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്ന് മനസ്സിലാക്കുക, അവര് ഭഗവാന്റെ പരമപദം പ്രാപിക്കുന്നു പറയണം. അപ്പൊ ജീവാത്മാവും ശരീരവും അതിന്റെ ഉടമസ്ഥനായിട്ടുള്ള ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന്, അത് തമ്മിലുള്ള വ്യത്യാസമൊക്കെ എന്താന്ന് പറഞ്ഞു തരാണ് നമുക്ക് ഈ ഒരു അധ്യായത്തിൽ ചെയ്തത് അല്ലെ. അതില് ഇത് മനസ്സിലാക്കി പരമ ലക്ഷ്യത്തിലേക്ക് നീങ്ങുവാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഈശ്വരനെ പറ്റി കേൾക്കാൻ, അങ്ങനെ ക്രമേണ നമുക്ക് ജ്ഞാനം നേടാം.
അതിനുള്ള ഒരു അവസരം നമുക്ക് ഉണ്ടാക്കാം. അതെങ്ങനെയാണ്? സത്സംഗത്തിലൂടെ, പിന്നെ വിശ്വാസിനായിട്ടുള്ള ഒരു ഗുരുവിലൂടെ നമുക്കത് നേടാനായിട്ട് സാധിക്കും. ആ ഗുരുവിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് അയാൾക്ക് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ അതിലൂടെ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിൽ എത്താനായിട്ട് സാധിക്കും. അതാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് പറയുന്നത്. ആധ്യാത്മിക ഗുരു നമുക്ക് ഓരോ ഉപദേശങ്ങൾ തരുമ്പോൾ അതനുസരിച്ച് ഗുരുവിനെ വിശ്വസിച്ച് നമ്മൾ അതനുസരിച്ച് മുന്നോട്ട് പോകുകയാണെങ്കിൽ നമ്മളെ ജീവിതത്തിലെ ഈ ഭൗതിക സങ്കല്പത്തിൽ നിന്ന് മുക്തനായിക്കൊണ്ട് നമുക്ക് പരമപദം പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഭഗവത്ഗീതയില് ഭഗവാൻ നമുക്ക് കൃഷ്ണൻ അർജുനൻ ഉപദേശിച്ച ആ ഭൗതിക ചിന്താസരണിൽ നിന്ന് പിന്തിരിക്കുക. അതേപോലെ തന്നെ നമുക്കും അതേപോലെ തന്നെ എവിടേക്ക് എത്താനായിട്ട് സാധിക്കും? പരമപദം പോകാനായിട്ട് സാധിക്കും. ഭൗതികതയിൽ നിന്ന് മുക്തി നേടി, ഭൗതിക സങ്കല്പത്തിൽ നിന്ന് മുക്തി നേടിക്കൊണ്ട് നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ജീവാത്മാവും പരമാത്മാവും എന്താണ്? അത് രണ്ടാണ്. ജീവാത്മാവിന്റെ 24 മൂലകങ്ങളുടെ സംയോഗമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ജീവാത്മാവിന്റെയും ഭൗതിക മൂലകങ്ങളുടെയും സംയോജനം കാണാനും പരമാത്മാവിന്റെ സ്ഥിതി അറിയാനും സാധിച്ചവര് ആധ്യാത്മിക ലോകത്തിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിക്കും. അവർക്കത് ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. അതിന് ഒരു ആത്മീയ ആചാര്യനെ സമീപിച്ച് ആ ആചാര്യനിൽ നിന്ന് നമ്മൾ ആ ഒരു ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കേണ്ടതാണ് എന്നാണ് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാം. അപ്പൊ ഒരു ജ്ഞാനം അതിന് ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കേണ്ടതായിട്ട് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ നമുക്കത് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ക്ഷേത്രം എന്ന് പറഞ്ഞ എന്താണ്? ഇതിന്റെ നമുക്ക് ഭഗവാൻ ഇപ്പൊ ലാസ്റ്റ് കൺക്ലൂഷൻ നമുക്ക് കിട്ടുകയാണെങ്കിൽ ഇതിൽ നമുക്ക് എന്താ മനസ്സിലാവുന്നത്? ക്ഷേത്രം എന്ന് പറഞ്ഞ എന്താണ്? ശരീരത്തിനെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ക്ഷേത്രജ്ഞൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ജീവാത്മാവും പരമാത്മാവും, ആ ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. അതായത് ജീവാത്മാവും പരമാത്മാവും ക്ഷേത്രജ്ഞനാണ്. പിന്നെ ജ്ഞാനം എന്ന് പറഞ്ഞാലോ ശരീരത്തെയും പരമാത്മാവിനെയും ജീവാത്മാവിനെ കുറിച്ചൊക്കെയുള്ള ആ ഒരു അറിവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ന്യായം എന്ന് പറഞ്ഞാല് അറിയേണ്ടതിനെ കുറിച്ച്, എന്തിനെ കുറിച്ചാണ് അറിയേണ്ടത് അതാണ് എന്ത്? ന്യായം എന്ന് പറയുന്നത്. പിന്നെ പ്രകൃതി എന്ന് പറഞ്ഞാല് കർമ്മക്ഷേത്രമായിട്ടുള്ള ഈ ഭൗതിക ലോകത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രകൃതി എന്ന് പറയുന്നത്. ഇത് ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാല് പിന്നെ ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് വരേണ്ട ആവശ്യമില്ല. നമ്മളുടെ യഥാർത്ഥ സ്വഭാവത്തെ കുറിച്ചറിയാം. ആ സ്വഭാവത്തിന് അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ജീവാത്മാവ് മനസ്സിലാക്കി അത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ അധ്യായത്തിൽ അർജുനൻ ചോദിച്ച ചോദ്യങ്ങൾ ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പൊ അതിനുള്ള മറുപടി ഭഗവാൻ പറഞ്ഞു തന്നത് ഇങ്ങനെയാണല്ലോ. അപ്പൊ ആരാണ് ക്ഷേത്രജ്ഞൻ എന്താണ്? ജ്ഞാനം എന്താണ്? ന്യായം എന്താണ്? പിന്നെ ഭൗതിക പ്രകൃതി എന്താണെന്നൊക്കെ ചോദിച്ചത്. അപ്പൊ ക്ഷേത്രമാണ്, ശരീരത്തെ ക്ഷേത്രം എന്ന് പറയാ. ജീവാത്മാവും പരമാത്മാവിനെ, അതായത് ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവൻ അതാണ് ക്ഷേത്രജ്ഞൻ. ജീവാത്മാവും പരമാത്മാവും. പിന്നെ ജ്ഞാനം എന്ന് പറഞ്ഞാല് ശരീരത്തെയും ജീവാത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ചിട്ടുള്ള അറിവ് ജ്ഞാനം. ന്യായം എന്ന് പറഞ്ഞാല് എന്തിനെ കുറിച്ചാണ് അറിയേണ്ടത് അതാണ് ന്യായം. ഭൗതിക പ്രകൃതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? കർമ്മക്ഷേത്രമായിട്ടുള്ള ഈ ഭൗതിക ശരീരത്തെയാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. അത്രയാണ് ഈ